ഹായ് കൂട്ടുകാരെ, ചിന്നൂസിൻ്റെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം നമ്മളിവിടെ അടുത്ത് ആലുവ മണപ്പുറത്ത് പോയ മനോഹരമായ കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ. ഇത് ആലുവ മണപ്പുറമാണ് കേട്ടോ. നമ്മൾ രണ്ട് തവണ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഈ അമ്പലത്തിൻ്റെ മേൽക്കൂരയില്ലേ, അതിന് മൊത്തം മുങ്ങിപ്പോയായിരുന്നു കേട്ടോ. എറണാകുളം ജില്ലയിലാണ് കേട്ടോ ഇത്. കുറച്ച് പുട്ട് പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുട്ടുണ്ടാക്കി. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ തലേന്നത്തെ. ഇതാ കുഞ്ഞോട്ടിന് എണീറ്റ് വന്നിട്ട് വണ്ടിയിലൊക്കെ കയറിയിരുന്ന് കളിക്കട്ടെ. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് കുറച്ച് ചെറുപയർ തോരനുണ്ടാക്കിയിട്ട്, ചെറുപയർ വെള്ളത്തിലിട്ടതാണ്, അതുകൊണ്ട് കുക്കറിലടിച്ചില്ല, മൺപാത്രത്തിൽ തന്നെ ഇട്ട് വേവിച്ചിട്ട് ഒരു സവാള എരിഞ്ഞിട്ടു, പച്ചമുളക് എരിഞ്ഞിട്ടു, കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടു, പിന്നെ ലാസ്റ്റ് വെന്ത് വന്നപ്പോൾ ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ചിന്നുകുട്ടീനെ വൈകുന്നേരം വിളിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ആലുവ മണപ്പുറം കാണാൻ പോയി. ഇത് ശിവരാത്രിയുടെ അന്ന് തൊട്ട് ഒരു മാസത്തിൽ കൂടുതൽ ഇവിടെ ഉണ്ടാവും ഇങ്ങനെ. അപ്പോൾ അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെറിയൊരു വാവ ഷീറ്റിൽ വിരിച്ച് കിടക്കുന്നുണ്ട്, അപ്പോൾ ആകെ സങ്കടമായിട്ട്. അന്നേരം നമുക്ക് നമ്മുടെ പിള്ളേരെ പോലെയൊക്കെ തോന്നില്ലേ ഇതുപോലെയൊക്കെ കാണുമ്പോൾ. പിന്നെ അങ്ങോട്ട് കുറേ കാണാനുണ്ട് കേട്ടോ. മൂന്ന് സൈഡിലായിട്ടും കുറേ കടകളും അങ്ങനെ ഓരോരോ സാധനങ്ങളുടെ കടകളൊക്കെ ആയിട്ടാണേ. പിന്നെ ആണെങ്കിൽ നേരത്തെയൊക്കെ ഇവിടെ മണലായിരുന്നു കേട്ടോ, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഷീറ്റ് ഇട്ടുണ്ട് കാരണം പൊടി വറക്കാതിരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയില്ലായിരുന്നു, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ പോയപ്പോൾ നല്ലോണം പൊടി പാറുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഷീറ്റ് ഇട്ട് നിലത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികം പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം തിരക്കൊക്കെ കുറഞ്ഞായിരുന്നു, കാര്യം ഒരു മാസം കഴിഞ്ഞല്ലോ. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞത് 4 മണി കഴിഞ്ഞായിരുന്നു, അതുകൊണ്ട് തിരക്കായി വരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ അതാ യന്ത്രമുഞ്ഞാലും എല്ലാം ഉണ്ട്, അതൊക്കെ ഓടി തുടങ്ങിയിട്ടില്ല. ഒരു 6.5-7 മണി കഴിയുമ്പോഴാണ് എല്ലാം ഓടി തുടങ്ങണത്. കുറേ ചുറ്റി നടന്നു. ഇതാ പഞ്ചസാരം മിഠായി കണ്ടപ്പോൾ ചിന്നുവിന് വേണം, പിന്നെ കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് ഇതാ വീട്ടിലൊക്കെ എത്തി. പിന്നെ ചിന്നുവിനും കുഞ്ഞിനും കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചായിരുന്നു. ചിന്നുവിന് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്, കുഞ്ഞ് ചട്ടിയും കലമൊക്കെ. പിന്നെ കുഞ്ഞൂട്ടനാണെങ്കിൽ തോക്ക് മേടിച്ചായിരുന്നു, പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ മിക്സി കണ്ടപ്പോൾ അവന് മിക്സി വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. പിന്നെ അതാ ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ കുഞ്ഞൂട്ടനെ തലയിൽ ഇത് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിൽ അവന് ഇക്കിള് വരികയായിരുന്നു. ചിന്നുവിനോ കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം അരി അരയ്ക്കാനുണ്ടായിരുന്നു ദോശയ്ക്ക്, അതൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ കൂട്ടുകാരെ. പകുതി മാവ് എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ, കാരണം മൊത്തത്തിൽ പുളിപ്പിക്കാൻ വെക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.